വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഗോബി മഞ്ചൂരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം അതിനു വേണ്ടിയ ഇൻഗ്രീഡിയൻസ്: കോളിഫ്ലവർ നല്ല ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ചു നേരം സോക്ക് ചെയ്തതിന് ശേഷം കഴുകിയെടുത്തതാണ്. പിന്നെ സവാള വേണം, ചെറുതായിട്ട് അരിഞ്ഞ സവാള. ഇതിന് പകരം നമുക്ക് സ്പ്രിംഗ് ഒനിയനും എടുക്കാം. പിന്നെ വേണ്ടിയത് ടൊമാറ്റോ കെച്ചപ്പാണ്. ടൊമാറ്റോ കെച്ചപ്പ് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ, ഗാർലിക്, ഗ്രീൻ ചില്ലി. പിന്നെ കുറച്ച് ഷുഗർ വേണം. പിന്നെ കുറച്ച് വിനീഗർ വേണം. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ വേണം. പിന്നെ കുറച്ച് മൈദ വേണം. പിന്നെ കോൺഫ്ലോർ. പിന്നെ വേണ്ടിയത് ക്യാപ്സിക്കാണ്. ഏത് കളർ ക്യാപ്സിക്കോ നമുക്ക് യൂസ് ചെയ്യാം, റെഡ്, ഗ്രീൻ, യെല്ലോ, എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് കൊറിയൻഡർ ലീവ്സും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് ചില്ലി സോസാണ്. പിന്നെ കുറച്ച് സോയ സോസ് വേണം. ഇനി നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു ബാറ്റർ പ്രിപ്പയർ ചെയ്യുകയാണ്. കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് അതിന് ഞാൻ കുറച്ച് മൈദ, ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ചേർക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഓയിൽ, കുറച്ച് സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു സെമി തിക്ക് ആയിട്ടുള്ളൊരു ബാറ്റർ പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് അതൊന്ന് ഈ ബാറ്റർ ഒന്ന് കോളിഫ്ലവറിൽ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ശേഷം നമ്മൾ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഷാലോ ഫ്രൈയോ അല്ലെങ്കിൽ നന്നായിട്ട് ഡീപ്പ് ഫ്രൈയോ ചെയ്യാം. അത് നമ്മൾ ഇഷ്ടം പോലെ, ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഡീപ്പ് ഫ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ എങ്ങനെയാണോ നമുക്ക് പാകം വേണ്ടത് അതുപോലെ തന്നെ വേഗം വേഗം ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം വല്ലാതെ ലോ ആവാനും പാടില്ല, അധികം കൂടാനും പാടില്ല. അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തത്. ഓരോ സൈഡും മറച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആയതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം നമ്മൾ എല്ലാ കോളിഫ്ലവറും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു സോസ് പ്രിപ്പയർ ചെയ്യാം. ഒരു ബൗള് എടുത്തിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ടൊമാറ്റോ സോസ് ചേർക്കുക. അതുപോലെ തന്നെ ചില്ലി സോസ് എല്ലാം 2 ടേബിൾ സ്പൂൺ വീതം നമ്മൾ ചേർക്കുക. സോയ സോസ് 1 ടേബിൾ സ്പൂൺ ആണ് ചേർത്തത്. അതുപോലെ തന്നെ 1/2 കപ്പ് വെള്ളം, നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർക്കുക. കുറച്ച് വിനീഗറും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് നമ്മൾ 1 സ്പൂണ് കോൺഫ്ലോറും ചേർത്തിട്ടുണ്ട്. ആ കോൺഫ്ലോറ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ഗ്രേവിക്ക് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലോർ യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആദ്യം തന്നെ പാന് വെച്ച് നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഗ്രീൻ ചില്ലി ചേർത്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം
ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർക്കാം. സവാളക്ക് പകരം ഞാൻ പറഞ്ഞല്ലോ സ്പ്രിംഗ് ഓണിയനും നമുക്ക് ചേർക്കാവുന്നതാണ്. എനിക്ക് സവാളയാണ് കൂടുതലും ഇഷ്ടം. സ്പ്രിംഗ് ഓണിയനും ചേർത്താലും നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, ഞാനിപ്പോൾ ഇവിടെ റെഡ് ക്യാപ്സിക്കാണ് എടുത്തത്, റെഡ് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. റെഡോ ഗ്രീനോ യെല്ലോയോ ഇങ്ങനെ വേണമെങ്കിൽ നമുക്കിത് കളർഫുൾ ആക്കാവുന്നതാണ്. പിന്നെ ഒന്ന് സിമ്മാക്കിയതിന് ശേഷം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഞാൻ കളർ യൂസ് ചെയ്യുന്നില്ല, അതിന് പകരമാണ് ഞാൻ ചില്ലി പൗഡർ യൂസ് ചെയ്തത്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന സോസും കുറച്ച് ഷുഗറും അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഗോബി മഞ്ചൂരി ഏകദേശമൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനിപ്പോൾ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സോസ് രൂപത്തിൽ, ഐ മീൻ ഗ്രേവി രൂപത്തിൽ നമുക്ക് കിട്ടും. മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ത്രീ സ്റ്റെപ്പ് പ്രോസസ്സായിട്ട് നമ്മൾ ചെയ്താൽ മതി. ഫസ്റ്റ് ബാറ്റർ പ്രിപ്പയർ ചെയ്തിട്ട് അതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഒരു സോസ് പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒക്കെ സോർട്ട് ചെയ്തതിന് ശേഷം ഈ സോസ് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന കോളിഫ്ലവർ കൂടി മിക്സ് ചെയ്യുക. അവസാനം ആ മിക്സിംഗ് പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. എല്ലും തയ്യാറാക്കിയതിന് ശേഷം പാൻ വെച്ചിട്ട് എല്ലാം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.